നൂൽ പൊറോട്ട കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് കിട്ടുന്ന ഒരു ലൊക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. മുന്നേ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഹോട്ടൽ വനിത മൂച്ചിക്കലുള്ള നല്ല ഓട് കിട്ടണ ആ സ്പോട്ടിൽ തന്നെയാണ് സംഭവം. രാവിലെ ഉച്ചക്കൊന്നും വന്ന സാധനം കിട്ടൂലട്ടാ. ചുരുക്കി പറഞ്ഞാൽ നൂൽ പൊറോട്ട എന്നാണെങ്കിൽ വൈകുന്നേരത്തിന് ശേഷം തന്നെ വരണം. ആയുധം വെച്ചുള്ള വരകളെല്ലാം ഏറ്റുവാങ്ങിയതിനു ശേഷം എത്രയോ ഡിഗ്രി സെൽഷ്യസിൽ ചൂടായി നിൽക്കുന്ന അടുപ്പിലേക്ക് അതിനുശേഷം മർദ്ദനങ്ങളെല്ലാം ഏറ്റുവാങ്ങി നമ്മുടെ പ്ലേറ്റിലേക്കും. നൈറ്റ് ആയതുകൊണ്ട് ഈ പൊറാട്ട മാത്രമാണോ കിട്ടണമെന്നുള്ളൊന്നും പേടിയൊന്നും വേണ്ട. വേറെയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് നൂൽ പൊറാട്ട. ഇത് കൂടാതെ ഇവിടെ ബീഫ് ഫ്രൈ ഉണ്ട്, ദാൽ കറി, അതുപോലെ ബീഫ് ചില്ലി, ചിക്കൻ 65 എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. പക്ഷെ നൂൽ പൊറാട്ടയും അതുപോലെ നമ്മളെ ദാൽ കറിയും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ മെസ്സേജ് ആക്കിയിട്ടോ പറയാം. ഇത് കൂടാതെ ദാൽ കറിക്ക് കോമ്പിനേഷനുള്ള സാധനം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ബീഫ് ഫ്രൈന്നും ബീഫ് ചില്ലിന്നും ചിക്കൻ 65 ഒക്കെ ഓരോ പീസിട്ട് കറി കുഴച്ചൊന്ന് കഴിച്ചു നോക്കി. അപ്പോൾ ഉച്ചക്കത്തെ ഊണ് മാത്രമല്ല നൈറ്റത്തെ ഫുഡും കിടുക്കി തിമിർത്തു കലക്കി. അങ്ങനെ ഞങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചിരിക്കണമെങ്കിൽ നമ്മളെ ചൂട് സുലൈമാനി വന്നു. നല്ല സുലൈമാനിയും നമ്മുടെ നൂൽ പൊറാട്ടയും മാത്രമായിട്ടുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. അങ്ങനെ ഇതുപോലുള്ള വെറൈറ്റി സ്പോട്ടിനെ പറ്റി സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറയാം. ഞാൻ പറഞ്ഞ ദാൽ കറിക്കുള്ള കോമ്പിനേഷൻ അത് ഈ നെയ്ച്ചോറാണ്. നെയ്ച്ചോറും ദാൽ കറിയും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നാവിലൊരു എരിവ് നിൽക്കാനുണ്ട്. ആ എരിവിൽ നമ്മൾ കട്ടൻ ചായ. അപ്പോൾ ദ വീഡിയോ ബൈ തിരൂർ കിസ.